എല്ലാവർക്കും നമസ്കാരം. അമ്മ കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പാല് കൊണ്ടൊരു സ്വീറ്റാണ് ഉണ്ടാക്കുന്നത്. എല്ലാവരും ട്രൈ ചെയ്യണം. വളരെ എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്നൊരു സ്വീറ്റാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയറും ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബും ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇനി എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. പാൻ വെച്ചു. നമുക്ക് പറ്റതുപോലെ തന്നെ സ്വല്പം നെയ്യൊഴിക്കാം. അര സ്പൂൺ നെയ്യൊഴിച്ചു. പിന്നെ മുക്കാൽ ഗ്ലാസ് പാല്, അതിന് തന്നെ ഒരു ഗ്ലാസ് മുഴുനില്ല പാൽപ്പൊടി, കാൽ ഗ്ലാസ് പഞ്ചസാര. ഇതെല്ലാം ഇട്ട് നമുക്ക് നന്നായിട്ട് യോജിപ്പിക്കാം. വളരെ എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മിഠായിയാണ്. നമുക്കിതെല്ലാം നന്നായിട്ട് യോജിപ്പിക്കാം. യോജിച്ചതിന് ശേഷം നമുക്ക് സ്റ്റൗ ഓൺ ചെയ്യാം. സ്റ്റൗ ഓൺ ചെയ്തിട്ടില്ല ഇതുവരെ. ഞാൻ യോജിപ്പിക്കാം. തിക്കായി വരാൻ തുടങ്ങി. സ്വല്പം കൂടിയും തിക്കാകണം. 5 മിനിറ്റായ കുറച്ചും കൂടി ആകട്ടെ. പാനിൽ നിന്ന് വിട്ടുവരണം. കംപ്ലീറ്റ് വരട്ടിട്ട് പാനിൽ നിന്നൊക്കെ കംപ്ലീറ്റ് വിട്ട് വരാൻ തുടങ്ങി. നമുക്ക് നിർത്താം. നിർത്തിയതിന് ശേഷം വേറെ പാത്രത്തിലേക്ക് മാറ്റണം, അല്ലെങ്കിൽ പിന്നെയും ചൂടാറുകയില്ല, പിന്നെയും കരിഞ്ഞു പിടിക്കുകയൊക്കെ ചെയ്യും. പാൻ ചൂടല്ലേ, അതുകൊണ്ട് നമുക്ക് ഗ്യാസ് നിർത്താം, വേറെ പാത്രത്തിലേക്ക് മാറ്റാം. പാൻ വെച്ചിട്ടുണ്ട്, സ്റ്റൗ കത്തിച്ചിട്ടില്ല കേട്ടോ. ഒരു ഗ്ലാസ് പാലൊഴിക്കാം. ഒരു സ്പൂൺ മുഴുനില്ല നെയ്യ് ഒഴിക്കാം. അതുപോലെ തന്നെ ഇത് ഈ സ്പൂണിന് 3 സ്പൂൺ മിൽക്ക് പൗഡർ ഇതിനുള്ളിലേക്കിടാം. എന്നിട്ട് ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ട് ഇളക്കാം. ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം സ്റ്റൗ കത്തിച്ച് നമുക്ക് ചൂടാക്കാൻ തുടങ്ങാം. നമുക്ക് നന്നായിട്ട് യോജിപ്പിക്കാം. നെയ്യാണ് മേളിൽ കിടക്കുന്നത്. പാൽപ്പൊടിയെല്ലാം അടുത്തു. നമുക്കിനി തിളപ്പിക്കാം. ഹൈ ഫ്ലെയിമിൽ വെച്ചേ തിളപ്പിക്കാവുള്ളൂ. തിളച്ചതിന് ശേഷം പിന്നെ ലോയിൽ ഇടണം. പിന്നെ ഇത് സ്വല്പം തിക്കാകണം. പാൽപ്പൊടി ഇട്ടതുകൊണ്ട് പെട്ടെന്ന് തിക്കാകും. കൂടുതൽ നേരമൊന്നും വേവിക്കേണ്ട ആവശ്യം വരുമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പാൽപ്പൊടിയല്ലേ ഇട്ടിരിക്കുന്നത്, അതുകൊണ്ട് നമുക്ക് തിളയ്ക്കുന്നിടം വരെ വെയിറ്റ് ചെയ്യാം. പാല് തിളച്ചു. നമുക്ക് കാൽ ഗ്ലാസ് പഞ്ചസാര എടുത്തിട്ടുണ്ട്, ഇതിനുള്ളിലേക്ക് ഇടാം. ഹൈ ഫ്ലെയിമിൽ വെച്ചാണ് ഞാൻ പാൽ തിളപ്പിച്ചത്. തിളച്ചതിന് ശേഷം പിന്നെ നമുക്ക് ലോയിലിടണം. ലോ ഫ്ലെയിമിൽ ഇട്ട് റെഡിയാക്കാവുള്ളൂ, അല്ലെങ്കിൽ അടിയിൽ പിടിക്കും. പാൽപ്പൊടി ഇട്ടിട്ടില്ലേ, അതുകൊണ്ട് ഇനി ഒന്ന് ചെറുതായിട്ട് തിക്കായിട്ട് വരണം. വെയിറ്റ് ചെയ്യാം. പാല്
വറ്റി സ്വല്പം തിക്കായി ഇത്രയും തിക്കായ മതി കൂടുതൽ തിക്കാറണ്ട ഞാൻ കാണിച്ചു തരാം ഇത് മതി കൂടായ ചീത്തയാണ് നിർത്താം നമുക്ക് എന്നിട്ട് തണുക്കാൻ വെക്കാം നാല് ബ്രെഡ് ഞാൻ എടുത്തിട്ടുണ്ട് വൈറ്റ് ബ്രെഡ് ആണെങ്കിലും കുഴപ്പമില്ല ഞാൻ ബ്രൗൺ ബ്രെഡാണ് എടുത്തിരിക്കുന്നത് എന്നിട്ട് ഓരോ ബ്രെഡിൻ്റെയും സൈഡ് കണ്ടിച്ച് കളയണം നാല് വശവും കണ്ടിച്ച് കളയണം എന്നിട്ട് റൊട്ടി പരത്തുന്ന ഈ സാധനം ഇല്ലേ ഇതുകൊണ്ട് പതുക്കെ പരത്തണം ഫ്രഷ് ആയിട്ടുള്ള ബ്രെഡ് ആണെങ്കിൽ നമുക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ അല്ലെങ്കിൽ ഫ്രിഡ്ജിലൊക്കെ കുറച്ച് നാൾ വെച്ചതാണെങ്കിൽ ഇങ്ങനെ ചെയ്യാൻ പറ്റില്ല പൊടിഞ്ഞു പോകും അതുകൊണ്ട് ഫ്രഷ് ബ്രെഡ് എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ ഇങ്ങനെ നമുക്ക് നാല് ബ്രെഡും ശരിയാക്കിയെടുക്കാം എല്ലാം റെഡിയാക്കി വെച്ചു ഇനി നമുക്ക് ഓരോന്നായിട്ട് ഉണ്ടാക്കാൻ തുടങ്ങാം നമ്മൾ റബ്ബടി ഉണ്ടാക്കി വെച്ചിരുന്നില്ലേ ആ പാല് കൊണ്ട് സ്വല്പം നമ്മൾ ഇതിൻ്റെ മേളിലേക്ക് ഒഴിക്കാം അല്ലെങ്കിൽ നമുക്ക് മടക്കാനായിട്ട് ബുദ്ധിമുട്ടാവും അതിനുശേഷം ഇതിൽ നിന്ന് ഒരു ഭാഗം നമുക്ക് ഇതിനുള്ളിലേക്ക് വെക്കാം എന്നിട്ട് പതുക്കെ മടക്കാം അതൊക്കെ മടക്കി ഇതിൻ്റെ മുകളിലേക്ക് വയ്ക്കാം ഇതുപോലെ എല്ലാം റെഡിയാക്കാം ഫ്രഷ് ബ്രെഡ് വേണം അല്ലെങ്കിൽ നമുക്ക് ശരിയാക്കിട്ട് എടുക്കാൻ പറ്റത്തില്ല ഇടയ്ക്ക് വെക്കാം എന്നിട്ട് പതുക്കെ മടക്കിയെടുക്കാം ഇതുപോലെ നമുക്ക് മറ്റേ രണ്ടും കൂടിയും റെഡിയാക്കിയെടുക്കാം ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് മൂന്നെണ്ണം ഞാൻ വെച്ചിട്ടുള്ളൂ നാലെണ്ണം വെക്കാൻ ഇടയില്ല അതുകൊണ്ട് ഇതിൻ്റെ മുകളിലേക്ക് ഈ റബ്ബടി ഒഴിക്കാം ഇതെന്നിട്ട് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചതിന് ശേഷം കഴിക്കേണ്ടത് എന്നാലാണ് കൂടുതൽ ടേസ്റ്റ് ചൂടോടുകൂടി കഴിച്ചാൽ ടേസ്റ്റ് ഇല്ല ഞാനിത് എല്ലാം തണുപ്പിച്ചായിരുന്നു ഇനി നമുക്ക് ഇതിൻ്റെ മുകളിൽ സ്വല്പം പിസ്ത ഇടാം പിന്നെ ഗാർണിഷ് ചെയ്യാണ് ടൂട്ടി ഫ്രൂട്ടി ഇടാം എല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ ട്രൈ ചെയ്തതിന് ശേഷം എങ്ങനെ ഉണ്ടായിരുന്നെന്ന് അറിയിക്കണം റെഡിയായി